നമസ്കാരം. ട്രോളുകൾ അല്ലെങ്കിൽ ട്രോളന്മാർ, ഇവരെയും കൊണ്ട് രണ്ട് കാര്യം ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ കിടക്കുന്ന ഒരു വ്യക്തിയെയോ സംഭവത്തിനെയോ ഒക്കെ ഇവർക്ക് വേണമെങ്കിൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാനും സാധിക്കും. അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ഒരു ഉയർന്ന നിലയിൽ നിൽക്കുന്ന വ്യക്തികളെ ഒന്നുമില്ലായ്മയിലേക്ക് അല്ലെങ്കിൽ അടിച്ച് താഴ്ത്താനും ഇവരെ കൊണ്ട് പറ്റും. ഇപ്പോൾ രണ്ടാമത്തെ പറഞ്ഞ കേസിലൊരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നടന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ് കഴിഞ്ഞ ദിവസം മിഷൻ സി എന്ന ഒരു സിനിമയുടെ ഒരു കൈലാഷ് എന്ന നടന്റെ ക്യാരക്ടർ പോസ്റ്റർ റിലീസായത് നമ്മളെല്ലാം കണ്ടതാണ്. ആ ഒരു പോസ്റ്ററിനെ ചുറ്റിപ്പറ്റി കുറേയധികം ട്രോളുകളും അങ്ങേയറ്റം അദ്ദേഹത്തിനെ പരിഹസിച്ചുകൊണ്ടുള്ള കുറേയധികം പോസ്റ്റേഴ്സും ട്രോൾസും എല്ലാമാണ് അതിനെ ചുറ്റിപ്പറ്റി മുമ്പോട്ട് വന്നത്. ആ ഒരു പോസ്റ്റിന്റെ അടിയിൽ വന്ന കമന്റും എല്ലാം അദ്ദേഹത്തിനെ അത്രത്തോളം തഴം താഴ്ത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ മാനസികമായിട്ട് ഭയങ്കര രീതിയിൽ തളർത്തുന്ന രീതിയിലുള്ള ട്രോൾസും കാര്യങ്ങളും ഒക്കെയാണ് ആ ഒരു പോസ്റ്റർ അടിയിൽ വന്നത്. ഇനിയിപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ട്രോളുന്നത്? അദ്ദേഹം മുൻപ് ചെയ്ത സിനിമകളുടെയൊക്കെ ബേസിസിലാണ് ഈ ഒരു പോസ്റ്ററിനെ എല്ലാവരും ഇങ്ങനെ ട്രോളിക്കൊന്നുകൊണ്ടിരിക്കുന്നത്? ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം അന്ന് അങ്ങനത്തെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനത്തുള്ള സിനിമകളായിരുന്നു കിട്ടിയത്. അദ്ദേഹം കഥയ്ക്കനുസരിച്ച് അദ്ദേഹം അഭിനയിക്കുക മാത്രമാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ റോള് അദ്ദേഹം ചെയ്യുക മാത്രമാണ് ചെയ്തത്. അത് അദ്ദേഹത്തിന്റെ ജോലിയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇറങ്ങാൻ പോകുന്ന സിനിമ, അതായത് മിഷൻ സി എന്ന അദ്ദേഹത്തിന്റെ സിനിമയിൽ, അദ്ദേഹത്തിന്റെ അഭിനയം എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല, അദ്ദേഹത്തിന്റെ റോൾ എന്താണെന്ന് അറിയത്തില്ല, അദ്ദേഹം എങ്ങനെയാണ് ആ ഒരു റോള് പ്ലേ ചെയ്തിരിക്കുന്നത് എന്നൊന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ മുൻ വിധിയോടെ ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടറിനെ എല്ലാം വിലയിരുത്തിക്കൊണ്ട്, ഇങ്ങനെയായിരിക്കും ക്യാരക്ടർ റോള് എന്നൊക്കെ വിലയിരുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് അങ്ങേയറ്റം താഴ്ത്തുന്ന രീതിയിലാണ് ട്രോളുകളെല്ലാം നിർമ്മിച്ചിരുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ് നിങ്ങളെല്ലാം ചെയ്തത്. ഒരുപക്ഷെ അദ്ദേഹം ആ ഒരു ട്രോളിനെ നിസ്സാരമായിട്ട് എടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ട്രോളിനെ അദ്ദേഹം അത്രത്തോളം മൈൻഡ് ചെയ്തില്ല, അദ്ദേഹത്തിന് അത്രത്തോളം ബാധിച്ചില്ലായിരുന്നെങ്കിൽ, ഇത്രയും അധികം സിനിമാ പ്രവർത്തകരും എല്ലാം അദ്ദേഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോസ്റ്റുകളും ടാഗുകളും ഒക്കെ ഇടില്ലായിരുന്നു. ഒരുപക്ഷെ ആ ഒരു സിനിമ റിലീസായി ആ ഒരു സിനിമ കണ്ട് അദ്ദേഹത്തിന് അഭിനയം കണ്ടിട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതിനെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ ട്രോളുകളൊക്കെ ഇറങ്ങിയതെങ്കിൽ നമുക്കത് അംഗീകരിക്കാമായിരുന്നു. ഇതൊരു കാര്യവുമില്ലാതെ ഒരു പോസ്റ്റർ ഇറങ്ങിയെന്ന് വിചാരിച്ച് അദ്ദേഹത്തിനെ ഇത്രയും അധികം മോശമായി ചിത്രീകരിച്ച് ട്രോളുകളെല്ലാം ഇറക്കുകയും മറ്റു കാര്യങ്ങളും ചെയ്തവരോട് പുച്ഛം മാത്രം എന്നേ പറയാനുള്ളൂ. കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആസിഫ് അലിയും ഫഹദ് ഫാസിലിനെയും എല്ലാം അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയുന്ന നാട്ടിൽ തന്നെയാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് വലിയ രീതിയിലൊന്നും ഇതിനെ കുറ്റം പറയാനും നമുക്ക് സാധിക്കത്തില്ല. കാര്യങ്ങളെല്ലാം കാലം തന്നെ തെളിയിച്ചിട്ടുമുണ്ട്. ആസിഫ് അലിക്കും ഫഹദ് ഫാസിലിനും അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞവർ തന്നെ ഇപ്പോൾ അവരാണ് എൻ്റെ ഫേവറേറ്റ് ആക്ടേഴ്സ് എന്ന് പറയുന്ന നിലയ്ക്ക് അവരെ കാലത്തിനെത്തിക്കാൻ സാധിക്കുമെങ്കിൽ ഇന്ന് ഈ ഒരു കൈലാഷ് എന്ന നടനും അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.